ഹായ് സുഹൃത്തുക്കളെ, ടെക് നവജീവൻ ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ വളരെയധികം പ്രത്യേകതകളുള്ള വളരെ വില കുറഞ്ഞ വളരെ നല്ലൊരു ഡ്രില്ലിംഗ് മെഷീൻ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഇത് പരിചയപ്പെടുത്താനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ദീർഘസമയം ഉപയോഗിച്ചിട്ട് പോലും യാതൊരു കംപ്ലൈൻറ്റോ തകരാറോ ഒന്നും കാണാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഞാനിത് മേടിക്കാനുണ്ടായ കാരണം. ഞാനിത് മേടിച്ചിട്ട് യാതൊരു കംപ്ലൈൻറ്റും കാണിച്ചില്ല. അതുകൊണ്ട് ഇത് മറ്റുള്ളവർക്കൂടെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നു. വളരെ വിലക്കുറവിൽ ഒരു നല്ല ഡ്രില്ലിംഗ് മെഷീൻ മേടിക്കുക എന്നുള്ളത് നിസ്സാരപ്പെട്ട കാര്യമല്ല. നമ്മളത് വിലക്കുറച്ച് മേടിക്കുമ്പോൾ അതിൻ്റെ നിലവാരം വളരെ മോശമായിരിക്കും. പക്ഷേ ഈ വിലക്കുറവിൽ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന നല്ലൊരു ഡ്രില്ലിംഗ് മെഷീനാണിത്. അതുകൊണ്ട് നമ്മൾ സാധാരണ ആൾക്കാർക്ക് വേണ്ടി ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഇതൊരു 20 mm ഹാമർ ഡ്രില്ലാണ്. ഇത് 220 വോൾട്ട് AC-യിലാണ് വർക്ക് ചെയ്യുന്നത്, 50 ഹെർട്സിൽ. ഇത് ഉപയോഗിക്കുന്ന വാട്ട്സ് എന്ന് പറയുമ്പോൾ 800 വാട്ട്സാണ് മാക്സിമം ഇത് യൂസ് ചെയ്യുന്നത്. ഇത് റിവേഴ്സ് റൊട്ടേഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡ്രില്ലാണ്. നമ്മൾ വിശദാംശങ്ങൾ നമ്മൾക്ക് കണ്ടു തന്നെ നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് നമുക്ക് ഏജിയോൺ എന്ന ബ്രാൻഡിലുള്ള ഡ്രില്ലിംഗ് മെഷീൻ നമുക്ക് ലഭിച്ചിട്ടുള്ള. ബ്രാൻഡ് നെയിം ഒക്കെ അതിൻ്റെ ബോക്സിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അത് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടെന്ന്, എന്തെല്ലാം സാമഗ്രികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വീഡിയോ നോക്കാം. ഈ ഡ്രില്ലിംഗ് മെഷീൻ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെ ഉണ്ട്. നല്ല ഒരു മെറ്റീരിയലാണ്. എടുക്കുമ്പോൾ അതിൻ്റെ ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു മെഷറിംഗ് ടൂൾ ലഭിച്ചിട്ടുണ്ട്. ഈ മെഷറിംഗ് ടൂൾ നമുക്ക് എത്ര ലെങ്തിൽ നമുക്ക് ഡ്രിൽ ചെയ്യണം എന്ന് മെഷർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ടൂളാണ് ഇത്. നമുക്ക് ആ ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റും. എത്ര ലെങ്തിൽ നമുക്ക് ഹോൾ ഇടണം എന്നതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം. തുടക്കക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ 3 ഡ്രിൽ ബിറ്റുകൾ ഇതിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഈ ഡ്രിൽ ബിറ്റുകൾ നമുക്ക് 6, 8, 10 mm ഇത് കൂടുതലും പ്ലംബർമാരും ഒക്കെ കൂടുതൽ ഈ ബിറ്റ് സൈസ് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് മെയിനായിട്ടും ഈ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന 6, 8, 10 ഇതിലൂടെ വന്നിട്ടുള്ളത്. നല്ലൊരു ഉപകാരം തന്നെയാണ്. അതൊരു കേസിനകത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സാധാരണ മോഡും ഹാമർ മോഡും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. റിവേഴ്സ് റൊട്ടേഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ബ്രാൻഡ് നെയിം സൈഡിൽ എഴുതിയിട്ടുണ്ട്. 220 വോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. 800 വാട്ട് കൺസെപ്റ്റ് ചെയ്യുന്നൊക്കെ ഇതിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സ്പീഡ് കൺട്രോൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഹാൻഡിൽ തന്നെയാണ് ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ചെയ്യുന്നതനുസരിച്ച് സ്പീഡ് കൂടുന്നതാണ്. ലോ പ്രസ്സിങ്ങിൽ അത് ലോ സ്പീഡ് തന്നെയാണ്. പിന്നെ റിവേഴ്സ് സ്വിച്ച് സൈഡിലൊരെണ്ണമുണ്ട്. റിവേഴ്സ് സ്വിച്ച് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ ഹാമറിംഗ് മോഡും സാധാരണ മോഡും മാറ്റുന്ന സ്വിച്ചാണിത്. ഇത് ഒരു സൈഡിലേക്ക് സാധാരണ മോഡും ഒരു സൈഡിലേക്ക് കോൺക്രീറ്റ് ഡ്രിൽ ചെയ്യാൻ വേണ്ടി ഹാമറിംഗ് മോഡും ഇടാവുന്നതാണ്. അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ. ഇതിൻ്റെ അകത്ത് അടിയിലായിട്ട് എയർ ഹോളും ലോഗോയും അതിൻ്റെ ലേബലിംഗും കാണാം. ഇങ്ങനെ പിടിച്ച് ഡ്രിൽ മെഷീൻ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. ഇതിൻ്റെ അത് എയർ ഹോളാണ് താഴെയുള്ളത്. അത് പ്രസ് ചെയ്ത് അടച്ചു പിടിക്കാതിരിക്കുക. നമ്മൾ ഹാൻഡിൽ തന്നെ പിടിച്ച് ഡ്രിൽ മെഷീൻ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത് മാറ്റിയിട്ടുകൊണ്ട് നമുക്ക് ഹാമറിംഗ് മോഡും സാധാരണ മോഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഒരു ചക്ക് ടൈപ്പ് ഡ്രില്ലല്ല, സ്ലോട്ട് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രിൽ ബിറ്റ് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മറ്റ് ചക്ക് ടൈപ്പിനെ കഴിഞ്ഞു സ്പീഡിൽ നമുക്ക് കാര്യങ്ങൾ നടക്കുന്നതാണ്. ഇത് മേടിക്കാൻ ആഗ്രഹമുള്ളവർ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ വന്നിട്ട് ഏജിയോൺ 20 mm ഹാമർ ഡ്രിൽ എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഡ്രിൽ മെഷീൻ ലഭിക്കുന്നതാണ്. ഇതുപോലൊക്കെയുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. നമസ്കാരം.